പാർട്ടിയുടെ ഭാഗമായിട്ട് നിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ആയിട്ടുള്ള ഒരാൾ എന്താ വേണ്ടത് എന്നുള്ളത് അവർക്ക് തീരുമാനിക്കാം. അമ്പലത്ത് പോകണോ പോകണ്ടയോ എന്നുള്ളതെല്ലാം അവർക്ക് തീരുമാനിക്കാനുള്ള അവകാശമില്ലയാണ്. പാർട്ടിയിൽ അംഗമായി എന്നുള്ളത് കൊണ്ട് ഒരാളെ ക്ഷേത്രാരാധനയിൽ നിന്നോ അല്ലെങ്കിൽ അവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ നിന്നോ വിലക്കണം എന്ന് പാർട്ടി തീരുമാനിച്ചിട്ടില്ല, വിലക്കണ്ട. ഇവിടെ തുടങ്ങുന്നു തിരുത്തൽ. തിരഞ്ഞെടുപ്പ് തിരിച്ചടി ചർച്ച ചെയ്യാൻ ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിന് ശേഷമാണ് CPM അംഗങ്ങൾക്ക് മതവിശ്വാസം പരസ്യമായി പ്രകടിപ്പിക്കാമെന്ന് പാർട്ടി സെക്രട്ടറി തുറന്നു സമ്മതിച്ചത്. അങ്ങനെ പതിറ്റാണ്ടുകളായി വൈരുദ്ധ്യാത്മക ഭൗതികവാദത്തെക്കുറിച്ച് പറഞ്ഞതും പഠിപ്പിച്ചതുമെല്ലാമാണ് ഒറ്റയടിക്കു തിരുത്തിയത്. പിന്നാലെ എത്തി സർക്കാരിൻ്റെയും തിരുത്തൽ. വലിയ നികുതി ഭാരമാണ്, ഒറ്റയടിക്ക് ഇത്രയും വർദ്ധിപ്പിക്കേണ്ടിയിരുന്നില്ല എന്നുള്ളൊരു പൊതു അഭിപ്രായവും വന്നത് സർക്കാർ ഗൗരവത്തോടു കൂടി തന്നെ കണക്കിലെടുക്കുന്നു. അതിനടിസ്ഥാനത്തിൽ ഇക്കാര്യത്തിൽ ഇളവുകൾ വരുത്താൻ തീരുമാനിക്കുകയാണ്. ഇന്ന് പ്രഖ്യാപിച്ച ഇളവ് നേരത്തെ പെർമിറ്റ് ഫീസ് ഒടുക്കിയവർക്കും ലഭിക്കും. കെട്ടിട നിർമ്മാണ അപേക്ഷാ ഫീസ്, പെർമിറ്റ് ഫീസ്, വൻകിട കെട്ടിടങ്ങളിലേക്കുള്ള ലേഔട്ട് അംഗീകാരത്തിനുള്ള സ്ക്രൂട്ടണി ഫീസ് എന്നിവയിൽ വരുത്തിയ വർധന അശാസ്ത്രീയവും ജനവിരുദ്ധവുമാണെന്ന വിമർശനമുയർന്നിരുന്നു. CPM നേതൃയോഗങ്ങളിൽ ഇതടക്കമുള്ള സർക്കാർ വീഴ്ച ചർച്ചയായി. പിന്നാലെയാണ് സർക്കാരിൻ്റെ നയം മാറ്റം. തുടർന്നും ഇത്തരം തിരുത്തലുകൾ കർഷകരും തൊഴിലാളികളും പൊതുസമൂഹവും പ്രതീക്ഷിക്കുന്നു. കാത്തിരിക്കാം. മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.